നമസ്കാരം എല്ലാവർക്കും. ചതയ ദിനാശംസകൾ. ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ചോദ്യത്തിൻ്റെ മറുപടിയുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് വിദേശത്തുള്ള മലയാളികൾ അല്ലെങ്കിൽ വിദേശത്തുള്ള ആൾക്കാർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു ജോലി പ്രതീക്ഷിച്ചിട്ട് നമ്മളവിടെ പോവും, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് അവിടെ ചെല്ലുമ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് ആ ജോലി നഷ്ടപ്പെടുകയും പിന്നെ ആ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുന്ന കുറേ ഫാമിലിയുണ്ട്. അപ്പം ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഭർത്താവിന് മാത്രം ജോലി ഉണ്ടാവും, ഭാര്യയ്ക്ക് ജോലി ഉണ്ടാവില്ല. പലയിടത്തും ശ്രമിച്ചു കഴിഞ്ഞാൽ അത് കിട്ടാത്ത ഒരവസ്ഥ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരിതാണ്. അപ്പം കുറച്ച് വീടുകൾ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു അനുഭവമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എപ്പോഴും തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് അനുഭവിക്കുമ്പോൾ നമ്മുടെ ബേസ്, നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം നോർമലി ഫ്ലാറ്റുകളിലോ അല്ലെങ്കിൽ ഇതൊക്കെ ആയിരിക്കും നിങ്ങൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ ഷെയർ റൂമിലൊക്കെ ആയിരിക്കും താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ റൂമിൻ്റെ അല്ലെങ്കിൽ ആ ഫ്ലാറ്റിൻ്റെ വടക്ക് ഭാഗം നമ്മൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ നമുക്ക് വടക്ക് ശ്രദ്ധിക്കാൻ പാടായിരിക്കും, കാരണം വീടുകളെല്ലാം വിദിക്കിലോട്ടായിരിക്കും. വിദിക്ക് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ നോർത്ത് ഈസ്റ്റ് അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ് അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റ് ഇങ്ങനെയുള്ള ഓരോ കോണുകളിലോട്ടായിരിക്കും അതിൻ്റെ ഫേസിങ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് ഒരു കോമ്പസ് എടുത്തതിന് ശേഷം നമുക്ക് വീടിൻ്റെ കോമ്പസ്, മെയിൻ എൻട്രൻസ്, മെയിൻ എൻട്രൻസ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എയർ സർക്കുലേഷൻ കടന്നു വരുന്ന ഭാഗമാണ് വീടിൻ്റെ മെയിൻ എൻട്രൻസ് ആയിട്ട് നമ്മൾ കാണേണ്ടത്. ആ മെയിൻ എൻട്രൻസിൽ നമ്മൾ വച്ചിട്ട് അതിൽ വെച്ച് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും നമ്മൾ ഏത് എത്ര ഡിഗ്രി ആംഗിളിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട് എനർജി കടന്നു വരുന്നു, അത് ഏതൊക്കെ ഭാഗത്താണ്, അത് ഏതൊക്കെ രീതിയിൽ നിൽക്കുന്നത് എന്നൊക്കെ നോക്കിയതിന് ശേഷം നമ്മുടെ റൂമിൻ്റെ അല്ലെങ്കിൽ ഫ്ലാറ്റിൻ്റെ വടക്ക് ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. വടക്ക് എന്ന് പറയുന്ന അതിൻ്റെ ധാതു എന്ന് പറയുമ്പോൾ ജലമാണ്. ജലവും പിന്നെ ലോഹം, ലോഹ ആമയാണ് അവിടുത്തെ ഒരു എന്താ പറയുക, അധിപൻ എന്ന് പറയും ലോഹ ആമയാണ്. അപ്പോൾ ലോഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ ആ വടക്ക് ഭാഗത്ത് ഒന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആ നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് വരികയാണെങ്കിൽ നമുക്ക് തൊഴിൽ തടസ്സം ഉണ്ടാവും, തൊഴിലിൽ നഷ്ടപ്പെട്ടു പോകാനുള്ള അവസ്ഥയുണ്ട്. ഉദാഹരണം അഗ്നി എന്ന് പറയുമ്പോൾ എന്താ, ഒരടുപ്പ് വന്നാലും മതി, അല്ലെങ്കിൽ റെഡ് കളർ, വെറും ഒരു കർട്ടൻ ഇടുന്നത് റെഡ് കളറുള്ള കർട്ടൻ ഇട്ടാൽ പോലും നമുക്ക് വീടിൻ്റെ വടക്ക് ഭാഗത്ത് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നോക്കി വെക്കേണ്ട. ഒരു ടോയ്ലറ്റ് വന്നാലും പ്രശ്നമാണ് വീടിൻ്റെ വടക്ക് ഭാഗത്ത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടോ എന്ന് വ്യക്തമായിട്ട് പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം അതിൻ്റേതായിട്ടുള്ള റെമഡി നമ്മൾ ചെയ്യുക. എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി നമ്മുടെ ബേസ് ക്ലിയർ ചെയ്താൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ 45% സ്വന്തം വീട് വീട്ടിൽ ബെഡ്റൂമാണ്. നമ്മുടെ ബെഡ്റൂം നമുക്ക് സൂട്ടബിളായാൽ, അല്ലെങ്കിൽ നമ്മുടെ വീട് നമുക്ക് സൂട്ടബിളായാൽ, നമുക്ക് എല്ലാ കാര്യങ്ങളും സക്സസ് ആവും. ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളും ഉണ്ട്, ടോട്ടൽ 8 എണ്ണം. എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, ഇതിൽ ഒരു വ്യക്തിക്ക് 4 സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, 4 സ്ഥലങ്ങളിൽ നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം എവിടെയെന്ന് കണ്ടുപിടിക്കണം. അതിന് കണ്ടുപിടിക്കണമെങ്കിൽ വ്യക്തമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് വേണം. ആ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷമാണ് ആ വീട്ടിൽ നമുക്ക് എവിടെ നിന്നൊക്കെയാണ് പോസിറ്റീവ് എനർജി കിട്ടുന്നത്, എവിടെ നിന്നൊക്കെയാണ് നെഗറ്റീവ് എനർജി കിട്ടുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ആ ഭാഗം, നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ആ ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷം ആ എനർജി അവിടെ ബാലൻസ് ചെയ്തെടുക്കുക. അതിൽ ഫെങ് ഷുയിൽ മാത്രമേ അത് കഴിയൂ. ഇപ്പോൾ വിദേശത്ത് താമസിക്കുന്നവരായിരുന്നാൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട് എപ്പോഴും വാടക വീടായിരിക്കും, സ്വന്തം വീടല്ല. അവിടെ നമുക്ക് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ ഒന്നും വരുത്താൻ പറ്റത്തില്ല. ജസ്റ്റ് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം താമസിക്കുന്ന വീട് പോലും നമ്മൾ ഈ രീതിയിലൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മിറാക്കിൾ പോലെയാണ്, അത്ഭുതമാണ് അവിടെ സംഭവിക്കുന്നത്.
27 വർഷത്തെ എക്സ്പീരിയൻസാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളതിനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്താൽ 100% ഗ്യാരൻ്റിയാണ്. നമ്മളെപ്പോഴും നമ്മുടെ ബേസ്, നമ്മുടെ ബേസ് കറക്റ്റായാൽ എല്ലാ കാര്യങ്ങളും സക്സസ് ആവും. അതിൽ തൊഴിൽ തടസ്സം മാത്രമല്ല, എല്ലാ പ്രശ്നങ്ങളും, അസുഖങ്ങളിൽ നിന്നുള്ള മുക്തി നേടാൻ പറ്റും, അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി, ചില ആൾക്കാർക്ക് സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റും പക്ഷെ നിലനിൽക്കില്ല, നിലനിർത്താൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാത്തിനുമുള്ള ഒരു പരിഹാരമാണ് ഈ പറയുന്ന നമ്മുടെ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യും. അവിടെ നിങ്ങളുടെ വീട്ടിൽ വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ ഞാൻ എല്ലാ സ്ഥലങ്ങളിലും, കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിൻ്റെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമ്മളെന്ത് കാര്യവും വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ മാറ്റം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഞാൻ പറഞ്ഞുവല്ലോ, ഇത് വെറും ഒരിതല്ല, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ പല വീടുകളിലും നടന്നിട്ടുള്ള, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പ്രത്യേകിച്ച് വിദേശ ഉള്ള ജോലിക്കാരായിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങളുടെ റൂമിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റിൻ്റെ വടക്ക് ഭാഗം കറക്റ്റാണെങ്കിൽ നിങ്ങളുടെ തൊഴിലിൽ പ്രശ്നം ഉണ്ടാവില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. വീണ്ടും ഓണാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.